Subway Surfers Miami. Tap to play. കളിക്കാം. കുലിക്കേടി പെട്ടെന്നാവട്ടെ. ചാടിയ കടിയാണ്. പോവാം. ഓടിക്കോ, പൊങ്ങിക്കോ, ചാടിക്കോ. കൂടെ ഒരു പട്ടി കൂടെ വരണുണ്ടല്ലോ. പട്ടി ബാക്ക് താഴോട്ട്. ഫ്രഷ് മൂസ് ഇതുവരെ കളിച്ചിട്ടില്ല എന്നാണ് പറയണത്. അപ്പം ഇനി പോണില്ല, ഇനി ഇങ്ങോട്ട് പോകാം. ഡബിൾ ടാപ്പ് ടു കീ. You rock. No, I am not rock. My name is Khan. Santosh Khan. ഓ, വോളിബോൾ കിട്ടി. അതവിടെ കൊണ്ടുപോയി കളിക്കാൻ പറ്റും. ഇതിൽ തന്നെ പ്ലേ ഗ്രൗണ്ട് ഉണ്ടോ? ട്രെയിൻ വന്നു. ട്രെയിൻ ഇങ്ങനത്തെ സിഗ്നൽ എന്തിനായിരിക്കും? ഇതോ ഗ്രൗണ്ട് കൊള്ളാമല്ലേ. ബേസ്ബോൾ ഗ്രൗണ്ട് നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനുകളൊക്കെ ഇറങ്ങി ഓടാൻ അങ്ങോട്ട്. എന്തിനാ നിർത്തിയിട്ടിരിക്കണ? എന്തായാലും ഓയ് പൊങ്ങിച്ചാടി, താന്ന് ചാടി. കൊള്ളാമല്ലോ സംഭവം. ഹൈ ഹൈ ഹൈ. ഒരു പൂജ ഇരിക്കുന്നുണ്ട്. മിഷൻ കംപ്ലീറ്റ്. സ്കോർ 1000 ആൻഡ് 1 പോയിന്റ്. ലവ്. ഓ, കാന്തമിട് കാന്തമിട്. എടുത്തില്ലല്ലോ. ചത്ത്. സോ സാഡ്. സേവ് മീ വാച്ച് ആഡ്. എനിക്ക് ആവശ്യമില്ല, സോറി. ന്യൂ ഹൈ സ്കോർ 1421, 98 കോയിന്. വ്യൂ ഹോം പ്ലേ. ഇതിൽ ഗെയിം ഓൺ. വെൽക്കം ടു മിയാമി. നോട്ട് ഗെയിം ഓൺ. ഓക്കെ. കണക്ഷൻ ചെക്ക് സെറ്റിങ്സ്. ഓക്കെ. നെക്സ്റ്റ് മിയാമി സർഫർ. ഹെയ് ഡാക്ക് ലാമർ. ഇത് സബ്വേ സർഫസ് ആണ്. NBA ആണ്. പാട്രിക് സ്ക്വാമാൻ. ജേക്ക് ഫ്രഷ്. മിസ് മായ. ലൂസി. പ്രിൻസ്. ഒട്ടകത്തിൽ അറബിയ കണക്കുണ്ട്. എല്ലാത്തിലും ഒരു നിഞ്ചയുണ്ട്. ഇന്നലത്തെ സബ്വേ പ്രിൻസസ് റണ്ണറിലും ഒരു നിഞ്ച ഉണ്ടായിരുന്നു. സ്പൈക്ക് തലയും ഇന്നലത്തേലും ഉണ്ടത്. ടാഷ, ട്രക്കി, യുട്ടാനി, സോയോ ഇത് ഇന്നലത്തേലുണ്ട്. നിക്ക്, കിങ്, ബൂം ബാറ്റ്. ഫ്രീ വിത്ത് എനി പർച്ചേസ്. ഗെറ്റ് നൗ. നോ. ഓക്കെ, ഒരു റൗണ്ട് കൂടെ പോവാം. ടാപ്പ് ടു പ്ലേ. ഓടിക്കോ. ഹൊയ് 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 ഹൊയ്. ഹയ്യമ്മ. നിന്നെ പറ്റിച്ച കൂടെ കൊണ്ടുപോകണോ? ലാല. വലിയ രസമില്ല ഈ ഗെയിം. ഓ, അടിച്ചു കൊന്ന്. ഇല്ല, ഒന്നുകൂടെ കളിക്കണം. എന്നെ കൊന്ന്. പ്ലേ. ഓട്. സ്പീഡപ്പ്. ഞാൻ പേരച്ചൂട്ടെടുത്തല്ലോ. പേരച്ചൂട്ടല്ലല്ലോ, സ്കേറ്റിംഗ് ബോർഡ് എടുത്തല്ലോ. ആ, കൊള്ളാം. ഓ, ശേഷപ്പെട്ട്. സ്കേറ്റിംഗ് ബോർഡ് ഓടിഞ്ഞു പോയുള്ളൂ. ഓ, എനിക്ക് വലിയ ഷൂ കിട്ടി. ചത്ത്. ഇനിയില്ല. ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കൂല.